നീയിതു കാൺകൊരാൺ കുഞ്ഞിത തൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി പയ്യനെ കാലെ കറന്നീടുമമ്മതൻ മെയ്യൻ ബലം വശം ചാരി നിൽപ്പൂ. മാതാവോ പൈക്കറ നിർത്തി മണിവള വ്രാതമണിഞ്ഞ വലതുകയ്യാൽ പൈതലെ പേർത്തു മണച്ചു പുണർന്നതി പ്രീതയായി കോൾമയിൽ കൊണ്ടിടുന്നു. ചേലുറ്റ പാത്രത്തിലമ്മ നറുചൂടുപാലും പകർന്നു കൊടുത്തതിനാൽ ബാലന്റെ ചെന്തൊണ്ടി വായ്മലരിൽ ചെറ്റുപാലഞ്ചും പുഞ്ചിരി തഞ്ചിടുന്നു. താമര താരിതൾ പോലെ നെടുതായി തൂമയെഴുതിയ കണ്ണിണയിൽ പ്രേമവും ഹർഷവും ഉൾക്കൊള്ളുമുണ്ണി തന്നോമന വക്രമിതെത്ര രമ്യം. എമ്മട്ടെന്നോതുവാനേതും കഴിവില്ലാത്ത മധുരാനന മൊന്നു കണ്ടാൽ അമ്മയ്ക്കു മാത്രമല്ലാർക്കുമേ ചെന്നെടുത്തുമ്മ വച്ചിടുവാൻ തോന്നുമല്ലോ. കേവല ഭംഗ്യ കൊഴുത്തുരുണ്ടുള്ളൊരി പൂവൽമൈ പൂൺമോർതാൻ പുണ്യവാന്മാർ ലാവണ്യദുഗ്ധം കടഞ്ഞെടുത്തിടിന തൂവെണ്ണയോ ഇതു തമ്പുരാനേ.